الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة اللهم يسر لنا أمورنا والراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا يا رب العالمين اللهم بارك في هذا الأمر بركة دائمة عامية كما باركت على عبادك الصالحين اللهم اغفر لنا واغفر من ماتوا منا يا غافر المذنبين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. കർണാടക രാജ്യ മാജി സಚಿವರಾയ ബഹുമാനപ്പെട്ട യുഡി ഖാദർ അവർ ഞങ്ങളെ ഒരു കോംപ്ലക്സ് ഉദ്ഘാടന ആക്കുക ഇൻഷാ അല്ലാഹ് ഫർത്തായുണ്ട് അല്ലാഹു തൗഫീഖ് ഭാഗ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ഇക്കാലത്തും ഈ റായത്തും ഈ ഒരു കട്ടോണത്തും അല്ലാഹു നൽകുമാറാകട്ടെ യാതൊരു നഷ്ടപ്പാടില്ലാണ്ട് യാതൊരു കൊരതയില്ലാണ്ട് യാർക്കും മറ്റും എല്ലാവർക്കും നൽകുമാറാകട്ടെ ഇതുകൊണ്ട് കുറെ കോംപ്ലക്സുകളെ ഈ ജമാഅത്ത് നേടിയെടുക്കുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ سيدنا محمد وعلى آل سيدنا ومولانا محمد آمين اللهم وصل فرض ما قرأناه من القرآن العظيم إلى حضرة سيدنا ونبينا المصطفى محمد صلى الله عليه وسلم إلى حضرة المشهور الشريف المدني الذي قدس الله تعالى سره الذي ببركة هؤلاء الشرفاء الفضلاء المذكورين اللهم بارك في هذا الأمر بركة دائمة عالية كما باركت على عبادك الصالحين ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. ബഹുമാനപ്പെട്ട യുഡി ഖാദർ അവர்களுം അതുപോലെ ഇസ്മായിൽ ഫൈസി അവர்களுം ജമാഅത്തെ അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് അവர்களுം വൈസ് പ്രസിഡന്റ് കാസിമാക്ക അതുപോലെ കേന്ദ്ര ജമാഅത്ത് വൈസ് പ്രസിഡന്റ് അതുപോലുള്ള നേതാക്കന്മാർ സ്റ്റേജിൽ പറഞ്ഞുകൊണ്ടു.
അതുപോലെ ഒരു പ്രധാന ഉദ്യമിയും കൂടിയായ ബഹുമാനപ്പെട്ട ഊട്ടി ഖാദർ അവറുകളെ, അതുപോലെ കേന്ദ്ര ജമാഅത്ത് അധ്യക്ഷൻ ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് ഹാജി അവറുകളെ, അതുപോലെ കേന്ദ്ര ജമാഅത്ത് ഖതീബും കൂടിയായ നമ്മുടെ ആത്മീയ സുഹൃത്തായ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഫൈസി ഉസ്താദ് അവറുകളെ, അതുപോലെ കേന്ദ്ര ജമാഅത്ത് ഉപാധ്യക്ഷൻ മോനു ഹാജി അവറുകളെ, അതുപോലെ നമ്മുടെ ജമാഅത്ത് അധ്യക്ഷനായ അബ്ദുൽ ഹമീദ് സാഹിബ് അവറുകളെ, അതുപോലെ മറ്റുള്ള ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് VC കാസിം അവറുകളെ, അതുപോലെ മറ്റുള്ള നേതാക്കന്മാരെ അല്ലാഹു ഇവർ കട്വാണത്തുകളും ഇവർ പേസുകളും ഇവർ ജമാഅത്തുകളും അല്ലാഹു മദനി തങ്ങളെ കാവലും ഗൗസുൽ കാവലും അല്ലാഹു എക്കാലത്തും വർഷിച്ചു തരുമാറാകട്ടെ. ഏത് മുടക്കങ്ങളും ഏത് പ്രയാസങ്ങളുണ്ടെങ്കിൽ ഏത് ഷർറുണ്ടെങ്കിൽ ഏത് കണ്ണീരുണ്ടെങ്കിൽ ഈ സ്ഥലത്തിന് നീ സലാമത്ത് നൽകണ റഹ്മാനെ. ഈ ഒരു വക്തിര ബർക്കത്തും അല്ലാഹു ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനപ്പെട്ട ഹദീസിലൂടെ ഞങ്ങൾക്ക് പഠിപ്പാട്ട് ഏറ്റവും ഖൈറായത് തുടങ്ങാകും. അകാവട്ട് അങ്ങാടിയാവട്ട് ഏത് ഒരു ഖൈറായത് നീ തുടങ്ങണമെങ്കിൽ അത് വഖ്തു ദുഹ അവ്വലുഹ, അത് ഏറ്റവും നല്ല വക്ത് ദുഹായുടെ വക്ത് ഉണ്ട്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അങ്ങനെ സാധാരണ അവല്ല ഉക്കളാവുടെ സുബഹി നിസ്കാരത്ത് കഴിപ്പിക്കരുത്. അതിനാണ്ട് ഖൈറായ ഒരു വക്തുണ്ടെങ്കിൽ അത് ദുഹായുടെ വക്ത് ഉണ്ട്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ആ വക്തിലായിട്ട് കിടന്നുണ്ട് ഈ ഒരു കോംപ്ലക്സിനെ ഉദ്ഘാടനം ആക്കിയ ഈ കോംപ്ലക്സിന് മറക്കാനാവാത്ത ഒരു ബിന്ദു എന്റെ മൺമറഞ്ഞിട്ട് പോയത് അതായിട്ട് ഈ കോംപ്ലക്സിനെ മൈന് മേസ്ത്രി കൂടിയായ ഫാറൂഖ് മർഹൂം അയാളെ ഈ വേദിക്ക ഒരിക്കലും മറക്കുകയില്ല. അയാൾക്ക് അല്ലാഹു മഗ്ഫിറത്തും വറഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല ക്രിയാത്മക ബോധത്തോടുകൂടെ നല്ല നിഷ്കളങ്കമായ ബോധത്തോടുകൂടെ ഇതൊരു പള്ളി ചൊണ്ട ബോധത്തില് പള്ളിയുടെ അണ്ടറിലുള്ള ബിൽഡിംഗിൽ ചൊണ്ട ബോധത്തില് അയാൾ നല്ല പ്രവർത്തിച്ചായിട്ട് അല്ലാഹു അയാൾക്ക് മഗ്ഫിറത്ത് ഇതിനെ ബർക്കത്തും അല്ലാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അല്ലാഹു ബർക്കത്ത് കൊടുക്കുമാറാകട്ടെ. അത് മാത്രമല്ല ഈ കോംപ്ലക്സുമായിട്ട് ഒരുപാട് പ്രവർത്തകന്മാർ ഞങ്ങളുടെ ജമാഅത്ത് കമ്മിറ്റി പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ ജമാഅത്ത് കേന്ദ്ര ഞങ്ങളുടെ ജമാഅത്തിന്റെ അധ്യക്ഷനും കൂടിയായ അബ്ദുൽ ഹമീദാക്ക ഇതുപോലെ നല്ല ഊണുമറക്കില്ലാട്ട് ചെറിയതാണെങ്കിലും അതൊക്കെ കഷ്ടപ്പാട് കുറെ സഹിച്ചിറാറ്. അല്ലാഹു അദ്ദേഹത്തെ എല്ലാവരും അത് കാനല്ല പ്രവർത്തിച്ചിറാറ്. പ്രത്യേകമായിട്ട് ഇവിടുത്തെ ബാലക്കാർ നല്ലോണം സഹകരിച്ചാറ്. ഒരിക്കലും മറക്കുകാവില്ല. അല്ലാഹു എല്ലാവരും തക്കതായ പ്രതിഫലം അല്ലാഹു കൊടുക്കുമാറാകട്ടെ. റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നയിക്കുന്നു അതായിട്ട് ഇസ്ലാമിന്റെ മൂള നയിക്കാണ്ട് 1,00,000 ചില്ലാനം അമ്പിയാക്കന്മാർ നബിമാർ ആ നബിമാർ എല്ലാവരും നയിക്കിറങ്ങായിട്ട് ഒരു നബിമാരും നയിക്കാണ്ട് ചോറ് തിന്നാട്ടില്ല. ഒരു നബിമാരും നയിക്കാത്തങ്ങയില്ല. എല്ലാവരും നയിപ്പിത്ത ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം ഇരുമ്പുടെ കച്ചവടം കുതിരവാണ്യത്താലായിട്ട് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം ആ ദാവൂദ് നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ പോകേണ്ട ആ ലക്ഷണങ്ങൾ കിതാബിൽ ഒരുപാട് വിഷയം ചൊല്ല്. ദാവൂദ് നബിയുടെ മഹത്വമേ ഒരുപാട് തഫ്സീറിൽ ചൊല്ല്. അത്ര വലിയ മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ സ്വറ കുതിരവാണ്യ ഇരുമ്പുടെ കച്ചവടമായിട്ട് അങ്ങനെ ഒരു നാൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിക്ക് ഇങ്ങനെ കടക്കുമ്പോ ഞാൻ ദീർഘമാക്കില്ല. ഞങ്ങൾക്ക് പുരുഷത്തുണ്ടെങ്കിലും നിങ്ങളുടെ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട യൂട്ടി ഖാദറുകൾ അതുപോലെ തന്നെ റഷീദാജി ഇതുപോലത്തെ നേതാക്കന്മാർ പുരുഷത്തില്ലാത്തങ്ങ അങ്ങനെ കൂടി ചൊല്ലെ ജമാഅത്തിനെ ഉള്ളാള ചൊല്ലെ ഈ ആ ഒരു ഏരിയത്തെ പിടിച്ചടിച്ചിട്ട് അങ്ങ് ഒരിക്കലും ഏത് ഫംഗ്ഷനുക്ക് പോയില്ലെങ്കിലും ഈ ഒരു കോടി ചൊല്ലെ ജമാഅത്തിലെ ഫംഗ്ഷനുകൾ പോവാണ്ടിരിക്കുക എങ്ങനെ ചൊല്ലെ ആ ഒരു നിഷ്കളങ്കമായ ബോധത്തോട് കൂടെ ബഹുമാനപ്പെട്ട യൂട്ടി ഖാദറുകൾ അങ്ങനെ പിടിച്ചടിച്ചിട്ട് ജമാഅത്തിനെ പിടിച്ചടിച്ചിട്ട് ഈ ജമാഅത്തിന് വരുമ്പോ അയാളെയും കൂടി ഞങ്ങൾ പിടിച്ചെടുക്കണ്ടേ. അതുകൊണ്ട് അയാളെ വേഗം ഞങ്ങൾ വിട്ടുകൊടുക്കണം. ആ ഒരു ബോധം
അതുകൊണ്ട് ഏതായാലും ഈ കോൺഫറൻസ് ഉദ്ഘാടനം എന്ന നിലയ്ക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചെറിയ വിഷയം ചൊല്ലാണ്ടിരുന്നെങ്കിൽ ഈ ഒരു വലിയൊരു സംഭ്രമം അത് പൂർത്തീകരണമാവുകയില്ല. അതുകൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ് എന്റെ പ്രിയപ്പെട്ട ബാലക്കാര്, എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ഒരു സന്ദേശമായ നിലയ്ക്ക് ഈ ഒരു സമാരംഭത്തെ ഒരു സന്ദേശം എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തന്റെ ഹബീബായ റസൂലുള്ളാഹി മദീന പള്ളിയിൽ ഇങ്ങനെ കിടക്കുമ്പോ ആ മദീന പള്ളിയില് ഒരു ബാലക്കാരൻ ഇബാദത്തിലാണ്. നല്ല ഇബാദത്താക്കിക്കൊണ്ടൊക്കെ അയാളെ ഇബാദത്ത് നിസ്കാരെല്ലാം തീർത്ത തസ്ബീഹിലായിട്ടിക്കറ ഖുർആനോതും തസ്ബീഹിലിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ആ ബാലക്കാരുടെ മുട്ട പോയിട്ട് കേട്ട് എന്റെ മോനെ പള്ളിയില് ഇബാദത്ത് എടുക്കുകയാണ് നബിയെ, അല്ലാഹ് നിക്ക് നയിക്കുകയില്ലേ? ഇല്ല നബിയെ, നന്നായിക്കോ പോണില്ല. പിന്നായില്ലേ മക്കയില്ലേ കേട്ട് എല്ലാം ഉള്ള പിന്നെ നന്നായിക്കോ പോണില്ല. അല്ലാഹു ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുന്നു, ഒരു കിട്ടിയതായ ഒരു നിന്റെ കെയർ, നിന്റെ ഒരു പള്ളി, ആ പള്ളി ഒരു പോത്തോ അല്ലെങ്കിൽ കുതിരമ അല്ലെങ്കിൽ ഒട്ടകമാ നിന്റെ കയ്യിൽ നിന്നിട്ട് എന്നിട്ട് നീ ആ ഒട്ടകത്തെ വിട്ടിട്ട് തവക്കൽതു അലല്ലാഹ്, അല്ലാഹ് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കാവ അതിന് കിട്ടേണ്ട കൂട്ടത്തിക്ക് കെട്ടണ്ട് എന്നതുപോലെ നീ നയിക്കണോ നിന്റെ കുടുംബത്തെ ബലത്തിനേക്കാളും നിന്റെ പെഞ്ഞായി മക്കളെ നോക്കുന്നേക്കാളും നയിച്ചു കൊടുക്കുന്നേക്കാളും ഏറ്റവും വലിയ ഖൈറായ ഒരു അമല്, ഒരു ഇബാദത്ത് അല്ലാഹു വേറെ ഇല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങളെ ഈ ഒരു കോടി ജമാഅത്ത് നയിക്കരംഗ ഒരു പ്രോത്സാഹ എന്ന നിലയ്ക്ക്, നയിക്കരംഗ ഒരു അങ്ങാടി എന്ന നിലയ്ക്ക് ഒരു 3 അങ്ങാടി ഇപ്പൊ തുറന്നെങ്കിലും ഇൻഷാ അല്ലാഹ് ഇനിയും അതിന് മേലും പൊങ്ങണോ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഇനിയും ഇംപ്ലിമെന്റ് ആയിട്ട് ഞങ്ങളുടെ ഈ ജമാഅത്ത് നല്ലൊരു ഈ ജമാഅത്തിനെ ഒരു ഹെമ്മെ പോലത്തെ ഒരു ജമാഅത്താക്കി മാറ്റുമാറാകട്ടെ. ഞങ്ങളുടെ കേന്ദ്ര ജമാഅത്ത് ബഹുമാനപ്പെട്ട മദനി തങ്ങളെ അണ്ടറുള്ള ആ ജമാഅത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ജമാഅത്തായിട്ട് ഞങ്ങളുടെ കൂടി ജമാഅത്ത് ഇവിടെ ഇല്ലാത്ത ഒരുപാട് വിപ്ലവങ്ങളായിട്ട് ഈ ജമാഅത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ജമാഅത്ത് പരമായിട്ട് ഈ ഒരു കാര്യക്രമത്തെ പരമായിട്ട് ഇവിടുത്തെ കമ്മിറ്റി പരമായിട്ട് ഇന്നത്തെ ഈ ഒരു സമാരംഭത്തെ ഔപചാരികമായിട്ടുള്ള നേതൃത്വവും അതുപോലെ തന്നെ ഈ ഒരു കട്വാനത്തെ ഉദ്ഘാടനമാക്കി ബഹുമാനപ്പെട്ട യുടി ഖാദറുകൾ 1000 സ്വാഗതമാക്കിയിട്ടുള്ള യുടി ഖാദർ സാഹിബ് അവരുകളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. യുടി ഖാദർ ചൊല്ലുമ്പോ ഞങ്ങളുടെ ബാലക്കാർക്ക് ഭാര്യ ഒരു ഹെമ്മയ പുരുഷായിട്ടുള്ളൂ. അത് മാത്രമല്ല ഞങ്ങൾ ഈ കർണാടക രാജ്യത്ത് മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് തന്നെ ഒരാളായിട്ട് ബഹുമാനപ്പെട്ട യുടി ഖാദർ. കാരണം ഞാൻ അയാൾ ഒരു വീഡിയോ ഈ ഒരു ചാനൽ ചാനൽ ക്വസ്റ്റ്യൻ കേൾക്കുന്ന ഒരു ഇതില് ഞാൻ യൂട്യൂബ് സെർച്ച് ആക്കുമ്പോ ഞാൻ യുടി ഖാദറെ ഒരുപാട്, അത് മാത്രമല്ല അയാളെ യുടി ഖാദറാക്കറെ ഞാൻ ഹിസ്റ്ററി ഇന്നലെ ഞാൻ ഇങ്ങനെ നോക്കി ഹിസ്റ്ററി കുറെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ പിന്നെ മൊബൈലിൽ സെർച്ച് ആക്കിട്ടാകുമ്പോ മാഷാ അല്ലാഹ് വലിയ സന്തോഷമായത്. അയാൾ വാടം ഒരേ പോലെ ഞാൻ ഇത്ര ഇംപ്രൂവ്മെന്റ് ആവുക കാരണം, ഞാൻ ഇത്രയെല്ലാം ഉഷാറാവും കാരണം എന്റെ മരിച്ചു പോയ കുടുംബം എന്റെ ബാപ്പായിട്ടിരിക്കണ ബാപ്പയുടെ പൊരുത്തായിട്ടിരിക്കണ മൈന ഇങ്ങനെ പൊരുത്ത ബാപ്പയുടെ പൊരുത്ത അതായിട്ടിരിക്കുന്ന യുടി ഖാദർ സാഹിബ് അവരുകള് ആ ഇംപ്രൂവ്മെന്റിന് മൂല കാരണം. ഇൻഷാ അല്ലാഹ് അയാളുടെ ഖൽബിൽ ഒരുപാട് ആശകളുണ്ട്. കർണാടകത്തെ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല കർണാടകത്തെ മാനവ കുലത്തിന് നല്ല രൂപത്തിൽ ശാന്തമായി പോയ ഒരു മനസ്സിന് ബേജാറില്ലാത്ത പോലെ ഒരാൾക്കും പിന്നെ അശാന്തിക്ക് വാതാവരണം പറയാണ്ട് ഇടീ കർണാടക രാജ്യത്തിൽ നല്ലത് നിങ്ങൾ സൃഷ്ടിക്കണോ. പരസ്പരം അയാൾ വന്നൽ പിന്നെ രോഗികൾക്ക് ശമനം, അയാൾ വന്നൽ പിന്നെ ഒരുപാട് നാട് ഇംപ്രൂവ്മെന്റ് ആയിട്ട് ഞങ്ങൾ ഉള്ളാളമേ കാണ്ടില്ലേ അയാൾ ശാസകരായാൽ പിന്നെ എത്ര ഇംപ്രൂവ്മെന്റ് ആയിട്ട് ഇനിയും അത് ഇംപ്രൂവ്മെന്റ് ആവുക അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അയാളുടെ ഖൽബിലെ ഉൾഗത്തിലുള്ള അഭിലാഷ, അയാളുടെ ഖൽബിലുള്ള ആശകളെ സന്തോഷത്തിൽ നേരുകോ ഈ മദനി തങ്ങളെ കറാമത്ത് കൊണ്ട് അതുപോലെ ഈ ജമാഅത്തിനെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവിന്റെ ആശകൾ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ദീർഘമായിട്ട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുക ഈ രാജ്യത്തിന് വേനായിട്ട്, ഈ രാജ്യത്തെ ഭാരത സ്വാതന്ത്ര്യത്തിന് വേനായിട്ട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു ശാസക ഇനിയും അല്ലാഹു ആക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഞങ്ങളെ ഇന്നത്തെ ഈ ഒരു സമാരംഭത്തെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാക്കുക പോണ്ടത് ഞങ്ങളുടെ കേന്ദ്ര ജമാഅത്തിന് പിന്നെ റഷീദാജി അവരുകളാണ്. അയാൾ ഗുരുത്തയില്ലാത്ത
ഇല്ല. അയാൾക്ക് എല്ലാവരും ഈ രായത്തെ ഓരോ നാളും കൂടിയായിട്ട് ഓടി പിന്നെ ഞങ്ങളെ അബ്ദുറഷീദ് ഹാജി അവരുകൾ നല്ല രൂപത്തിൽ ഞങ്ങളെ ഈ കേന്ദ്ര ജമാഅത്തിന് നല്ലൊരു ഹെമ്മല് നല്ല പ്രവർത്തനമായിട്ട് നല്ല ക്രിയാത്മക ബോധത്തോടുകൂടെ നിഷ്കളങ്കമായ ബോധത്തോടുകൂടെ ജമാഅത്തിന് നല്ല ഉഗ്ഗട്ടായ രൂപത്തില് എല്ലാവർക്കും ഹന്മയാവുന്ന രൂപത്തില് ഒരാൾക്കും നമ്പലാവാത്ത രൂപത്തില് സന്തോഷത്തിൽ പ്രവർത്തിച്ചുകൊണ്ടുണ്ട്. അയാൾക്ക് ഇനിയും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അധ്വാനിക്കുന്ന പ്രായം ദുനിയാവിലും ആഖിറത്തും അദ്ദേഹത്തെ കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഞങ്ങൾ ഈ കാര്യക്രമത്തെ പിന്നെ അധ്യക്ഷ നേതൃത്വം വഹിക്കല്, അധ്യക്ഷ സ്ഥാനം വഹിക്കല് ഞങ്ങൾ ഈ രായത്തെ ഹമീദ് പിന്നെ അമീദാക്ക ഞങ്ങൾ ഈ രായത്തെ പ്രസിഡന്റ് ആയിട്ടിക്കല് അമീദാക്കുള്ളത് അത്ര വലിയ ഒരു സെറ്റിംഗ് ആവില്ല. അമീദാജി അള്ളാഹു ആക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ഈ രായത്തെ എല്ലാവർക്കും പാലക്കാർക്കും എല്ലാവർക്കും പിരിസത്താളായിട്ടിക്കല്. അതുപോലെ ഈ രായത്തിന് വേണ്ടിയിട്ട് നല്ലോണം മേനത്ത് വന്നിട്ട് നല്ലോണം ഈ കട്ടുവാണത്തിൽ ഒരുപാട് അധ്വാനിച്ചാൽ ഈ രായത്തിന് ഇംപ്ലിമെന്റ് ആക്കുക വേണമായിട്ട് എന്തെല്ലാം പ്ലാനിംഗ് ആയിട്ട് മുന്നോട്ട് പോകണ്ടേ. അങ്ങനെ നല്ല പിന്നെ ക്രിയാത്മക ബോധത്തോടു കൂടെ പോകണ്ടേ നല്ലൊരു പ്രസിഡന്റ് ആയിട്ട് അള്ളാഹു അയാൾക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ. അയാൾക്കും ഞാൻ അധികമായിട്ട് സ്വാഗതമാക്കിക്കൊണ്ടുള്ള അതുപോലെ തന്നെ ഞങ്ങളുടെ വേദികളിൽ കേന്ദ്ര ജമാഅത്തിലെ ഖതീബ് ഉസ്താദ് ഇസ്മായിൽ ഫൈസി ഉസ്താദ് അവர்களுണ്ട്. അയാൾക്ക് നല്ല പരിചയം പിന്നെ നാട്ടിൽ അയാൾ വലിയൊരു സുഹൃത്തും കൂടിയായിട്ട് ഈ രായത്ത് ചെറിയൊരാളായിട്ട് വലിയൊരു ബഹസോ അല്ലെങ്കിൽ വലിയൊരാളിൽ നല്ല ഒരു ഇൻട്രസ്റ്റോട് കൂടെ ഒരു ജമാഅത്ത് നല്ല രൂപത്തിൽ ഒരു ഖതീബത്വം നല്ല എങ്ങനെ ഒരു രായത്തെ കൊണ്ടുപോകണം ചൊല്ലതായ നല്ലൊരു പഠിപ്പും നല്ല ഹിക്മത്തും നല്ലൊരു പ്രവർത്തകരും നല്ല പ്രാസംഗികളും കൂടിയായിട്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഫൈസി അവരുകൾ അയാൾക്കും ഞാൻ ആയിരം സ്വാഗതമാക്കിക്കൊണ്ടുള്ള അതുപോലെ തന്നെ ഞങ്ങളെ കേന്ദ്ര ജമാഅത്ത് ഉപാധ്യക്ഷ മോഹൻഹാജി സ്റ്റേജിലുണ്ട്. അയാൾക്കും ഞാൻ ആയിരം സ്വാഗതമാക്കിക്കൊണ്ടുള്ള അതുപോലെ തന്നെ കോട്ടപ്പുറ പ്രസിഡന്റ് ഉണ്ട് അബ്ബാസ് ഞാൻ ആയിരം സ്വാഗതമാക്കിക്കൊണ്ടുള്ള അതുപോലെ ഞങ്ങളെ കാസിമാക്ക ഞങ്ങളെ ഇവിടുത്തെ വൈസ് പ്രസിഡന്റും കൂടി അത് മാത്രമല്ല കാസിമാക്ക ചൊല്ലി കേന്ദ്ര ജമാഅത്തില് മുന്നേ ഉള്ള പ്രവർത്തകനായിട്ടിരിക്കുക നല്ലൊരു ഇത്ര ഈ ഒരു വയസ്സിൽ വരെ നല്ല എല്ലാ സമയത്തും കേന്ദ്ര ജമാഅത്തില് ആ വിഷയം അറിഞ്ഞുകൊണ്ട് അതുപോലെ ജമാഅത്തിനെ ഇംപ്ലിമെന്റ് ആക്കുന്ന നല്ലൊരു ഇഖ്ലാസുള്ള ഒരു മനുഷ്യനായിട്ടിരിക്കുക ബഹുമാനപ്പെട്ട VC കാസിം മഹാക്ക അവരുകൾ ദീർഘായുസ്സും ആരോഗ്യം നൽകട്ടെ. ആയിരം സ്വാഗതമാക്കണം. അതുപോലെ തന്നെ ഞങ്ങളെ ഈ വേദികള് ഞങ്ങളെ ഈ ജമാഅത്തിലെ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഇസ്മായിൽ ബംഗാറാക്ക അയാളെ ബംഗാറാക്കാന്റെ വിളിച്ചോണ്ട് ബംഗാർ ഉസ്താദ് ഉണ്ട്. അള്ളാഹു ബംഗാർ പോലെ ജീവനം ആക്കട്ടെ. നല്ല ഉസ്താദുമാർക്കും ആർക്കും എല്ലാവരും കൂടെ തിരിച്ചത്താലായിട്ട് അള്ളാഹു ദീർഘകാലം പ്രവർത്തിക്കുക അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആയിരം സ്വാഗതമാക്കിക്കൊണ്ടുള്ള അതുപോലെ തന്നെ ജ്യോതി കാര്യദർശി മുഹമ്മദ് ഉണ്ട്. വേദിക്കലെ ഭർത്തുണ്ട്. അള്ളാഹു വേദിക്ക് വിളിച്ചോണ്ടുള്ള അള്ളാഹു അദ്ദേഹത്തിനും ഖൈർ നൽകട്ടെ. ആയിരം സ്വാഗതാക്കട്ടെ. അതുപോലെ തന്നെ കോശാധികാരി ഞങ്ങളെ ഖജാൻജി മൂസക്കുഞ്ഞി അയാളും പ്രധാനപ്പെട്ട ആളായിട്ടിരിക്കുന്നത് വലിയ പിന്നെ പ്രവർത്തകനായിട്ടിരിക്കുന്നത് അള്ളാഹു അയാൾക്കും ദീർഘായുസ് നൽകട്ടെ. ആയിരം സ്വാഗതാക്കിക്കൊണ്ടുള്ള അതുപോലെ തന്നെ മാജി അധ്യക്ഷൻ ഞങ്ങളെ കൂടി മാജി അധ്യക്ഷനുണ്ട് പിന്നെ മഹ്മൂദ് ആജി എല്ലാവർക്കും ഒരേപോലെ അതുപോലെ റമീസ് ഇതുപോലത്തെ എല്ലാവർക്കും ഒരേപോലെ നാം സ്വാഗതമാക്കി ഒരുപാട് തിരക്കിലുള്ളത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വേദിക്കൽ സന്തോഷത്തിൽ പൂർത്തിയാക്കുക തൗഫീഖ് നൽകട്ടെ. ഈ ഒരു കാര്യക്രമത്തെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാക്കുന്നു ബഹുമാനപ്പെട്ട കേന്ദ്ര ജമാഅത്ത് അധ്യക്ഷനായ അബ്ദുർ റഷീദ് ഹാജി അവരുകളെ ബഹുമാനപൂർവ്വം ഈ വേദിക്ക് ഞാൻ വിളിച്ചുകൊണ്ടുള്ളത്. അടുത്ത പറമ്പത്തുള്ള ഉള്ളത്തെ 32 പള്ളി 32 മദ്രസക്ക് ഒരു നേതൃത്വം കൊടുത്തോണ്ട് എല്ലാ മദ്രസ പള്ളിക്ക് ഒരു അനുദാനം കൊടുക്കുന്ന ഒരു സിസ്റ്റം അത് ബുൽബുലെ പിടിച്ചിട്ട് മാച്ചിൽ തോറും ബർക്കത്ത് കൊടുത്തതായ ഒരു കാലം. ഈ ബുൽബു മാച്ചിൽക്കല്ല ആസിക്കേക്ക് സമാലോചന మొహల్లతంగా വിചാരിച്ചിട്ട് ಅದೆಲ್ಲ ಕೊರಡೆಯಾಗಿದೆ. ಖಾಲಿ ಸಂಬಳಕ್ಕೆ ಮಾತ್ರ ಅವರು ವ್ಯವಸ್ಥೆ ಹಾಕಿರೋರು. ಆ ಸಂಬಳ ಕೊಡ್ಕೊಂಬಂದು ಇನ್ನತೆ ಈ ಸಂಬಳ ಉಸ್ತಾದ್മാർക്ക് ഉള്ളത് ఏ కణకులు అది మెయ్యావలే అనే జీవన కలియపుచుల ఉద్దేశത്തിൽ మొహల్లతుലുള്ള ആ മേലുസ്തുവാരി സമിതിയുടെ
ഒരു കാസ് കൂടെ കറിയാത്തി മഹാലിൽ ഔട്ടോത്ര ഒന്നിക്ക് എടുത്തിട്ട് അതായിപ്പോ 100 രൂപയ്ക്ക് അതിനെ കളക്ഷൻ ആക്കുമ്പോൾ ഭാര്യയും ഒരു കഷ്ട ചമ്മ ഇവിടെ നടക്കുന്നതെല്ലാം സ്ഥിതിയും നമ്മൾ അറിഞ്ഞോണ്ടുള്ള അങ്ങനെ അതാക്കിയത് ഒരു ഭക്തിയാക്കി കൊടുക്കുന്നതായിട്ട് ഒരു സ്വരവിടെ അപ്പൊ ആ പ്രാർത്ഥിക്കും മൗലൂദും വർഷത്തിനും എല്ലാ കാര്യക്രമത്തിനും ഞങ്ങൾ കേന്ദ്ര ജുമാ മസീദ് വെച്ചത് നടത്തുന്നതിന് വേണ്ടിയാത്ത കഷ്ട ആയായ മൊഹല്ലത്തെ കമ്മിറ്റി കൂട്ടുന്നത് നമുക്ക് നല്ലോണം தெரியும் ആ കളക്ഷൻ ആക്കുന്നത് ആ ചോടുകറി ആക്കുന്നത് ചെയ്ത് തയ്യാറാക്കുന്നത് പിന്നെ എല്ലാം ഈ കാശ് വ്യത്യാവത്ത സന്ദർഭത്തിൽ ആ രായത്തിലുള്ള ഒരു അഹിലിയങ്ങളെ പൈസക്കാരൻ കാണ്ടെങ്കിലും തെല്ലാതെ ഉദാഹരണം നമുക്ക് രാജ്യം അയലകയില അല്ലെങ്കിൽ പുത്താക്കാൻ അല്ലെങ്കിൽ മൂസകുഞ്ഞാജി വെച്ച് ഭർത്തിയാക്കിയിട്ടുള്ള ആക്കിയോട് പോകുന്നത് ഒരു കഷ്ടകരമായ പണിയെത്തിക്കുന്നത് ഈ മോഹൻ വയസ്സിൽ നടക്കരുത് ഇതിനാണ് എനിക്കെതിരെ ചൊല്ലുന്നത് അൽഹംദുലില്ലാ കോടിയിൽ ഈ കോംപ്ലക്സ് ആവരകാണ്ടി മുന്നലേ ജാരത്തോടെ നല്ല ഒരു ബിൽഡിംഗ് ആ ബാടിക്ക് എത്ര ഉള്ളേ ഒരു അബുബറാജിന്റെ ബിൽഡിംഗ് എത്തിനെ അയാൾക്ക് ആ ബാടിക്ക് തരാത്ത തന്നെ ആ തിങ്ങൾക്ക് ബാടിക്ക് തരുന്നില്ല നിങ്ങൾ അങ്ങനെ വിട്ടുകൂടാത്ത അയാള് എന്തുകൊണ്ടു നഗര മനുഷ്യന്മാർ അത് ആലോചനാക്കില്ല ഈ കാസ് ജോലിക്ക് പോകേണ്ടത് ചൊല്ലിയ വിഷയം നിങ്ങൾ നല്ലോണം ആലോചനാക്കണം ഇത് പള്ളിക്ക് സംബന്ധപ്പെട്ട കട്ടട ഇതിനെ കാസ് മദ്രസക്ക് പള്ളിക്ക് യൂസ് ആവുള്ളൂ അതിനെ ബാടിക കൊടുക്കുന്നു നഗ ബഹിർ തര കാട്ടക്കു തീരാ ആ ഭിക്ഷാക്കിയ ബാടിക ക്രമം പോലെ ആ വർഷം 3 വർഷത്തിന് മുമ്പ് അത് 6% ആക്കരുത് കമ്മിറ്റിയുടെ കേട്ടുള്ളൂ കമ്മിറ്റിയൊക്കെ ചിലപ്പോ ഈ ചങ്ങായി പാട് പിസ്സ കുടുംബ സംബന്ധത്ത് കേക്കൊക്കെ മടിക്കില്ല നാളെയാണ് കേക്ക് അങ്ങനെ കേട്ടുള്ളൂ നിങ്ങൾ അതിൽ ആ പെർസെന്റേജ് ഏറ്റിട്ട് ബാടിക യാറാക്കിയത് കാലത്ത് കൊടുക്കുന്നത് നിങ്ങളെ കർത്തവ്യം ഏറ്റിക്കുന്നത് അങ്ങനെ മാത്രം ഒരു സ്വര അഭിവൃദ്ധിയാകുമ്പോൾ മനസ്സാവുള്ളൂ ഇപ്പൊ ഉള്ളാതിലെ ഞങ്ങൾ ദർഗത്തിൽ ഞങ്ങൾ മുട്ട ഒരു 25 लाख ഉറപ്പിച്ച് ഒരു സ്വത്ത് വിത്ത കാശ് 45 लाख അപ്പൊ ഞങ്ങൾ അതിലെ ഒരു ബിൽഡിംഗ് എടുക്കുമ്പോൾ ബർബത്ത് പോകും എല്ലാ ബഹുമതത്തിൽ തിരസ്കാരം ബിൽഡിംഗ് എടുക്കണം വേണ്ട ಬಾಡಿಗೆ ಬಡ್ಡಿಲ್ಲ എടുക്കരുത് അപ്പൊ ഞങ്ങൾ എങ്ങനെ അഭിവൃദ്ധിക്ക് കൊടുക്കും സമ്പന്മൂല ക്രോഡീകരിച്ചത് എങ്ങനെ ഉള്ളാത്ത ദർഗത്തിൽ 20 लाख ചില്ലറ രൂപ ബാടിക പുറകു ബാക്കി വേറെ 8000 10,000 ബാടിയുള്ള ജാഗയിൽ ഞങ്ങൾക്ക് 3000 ഏരി പോയിട്ട് 4000 ഒന്ന് 800 5000 അതിനെ ബാടികയ്ക്ക് ഒരുത്തത് 1 लाख 60 1 लाख 80 ബാടിക ബാക്കി ഒരു സമീപനം ഒരു കമ്മിറ്റിയും നടത്തുന്നവരെ അത് എന്തിനു നടത്തുന്ന യാതൊരു ചൊല്ലുന്നത് പ്രത്യേക ഈ ജമാഅത്തുള്ളവരുടെ അക്കൈറ്റിക്ക് ഈ വിഷയത്തിൽ പൽക്കപ്പലിനും ഇത് കഴിഞ്ഞുള്ള പ്രയത്നാക്കുക ഈ ഹമീദ് ഇപ്പൊ 3 അങ്ങടെ ആക്കുമ്പോൾ കമ്മിറ്റികൾ കൂടിയത് എത്ര രൂപായി നടന്നില്ല ഓരോരുത്തർ എത്ര പെട്ടെന്ന് നടന്നില്ല അവൾക്ക് പിടി എത്ര വലിയ കഷ്ടമായിട്ട് 3-4 കാശ് കൊടുത്തിടാറുണ്ട് വിഷയം പേരെടുത്ത് ഞങ്ങൾക്ക് ബേജാറോ അങ്ങനെ പേരെടുക്കില്ല അതിന് ഞാൻ എന്തെങ്കിലും ചൊല്ലോ എന്നെ ഇനി ആയായ പള്ളിക്ക് മദ്രസക്കുള്ള എല്ലാ സംഭവങ്ങളും അവിടെ മേൽ റെഡിയാവണം എന്ന് ചൊല്ലി ഇന്നത്തെ ഈ 4 കർഷി മനുഷ്യന്മാരുടെ ജീവനത്തിൽ നെയ്യാവില്ല ആ മെയ്യാവുണ്ടാകുമ്പോൾ ഞങ്ങൾ ഉസ്താദ്മാർ എന്താക്കുന്നത് സൗദിക കുവൈത്തുക എല്ലാം പോസ്റ്റുറാക്കുക ഞങ്ങൾ എത്ര അറബിക് കോളേജ് ആക്കിയിട്ട് ശരീഅത്ത് കോളേജ് ആക്കിയിട്ട് പഠിപ്പാട്ടിയേക്കും അങ്ക് തക്ക വർദ്ധമാല കിട്ടിയില്ല ഞങ്ങൾ എന്താക്കുന്നത് ഞങ്ങൾക്ക് തിരഞ്ഞെടുത്ത് മുക്കം ചെയ്യുന്ന 40,000 രൂപ ശമ്പളം എടുത്തു ഒരു ഉസ്താദ് ഇപ്പല്ല ഒരു 5-6 വർഷത്തിന് മുന്നേ അയാളെ സൗദിയിൽ പോയി റിലീസ് 40,000 ശമ്പളം എടുത്തു പിന്നെ 10-12,000 ശമ്പളം എടുത്താൽ എന്താക്കുവാർ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ജീവനത്തും അങ്ങനെ നഗര സ്വത്തും അവലംബിച്ചിട്ട് ഉല്ലസകളും അങ്കും
ആ ഒരു സമ്പളത്തെ ഏത്ര ദൃഷ്ടിയിൽ ആയായ ജാഗയിൽ ഇങ്ങനത്തെ കോംപ്ലക്സ് കെട്ടിയത് ഇത് പള്ളിന്തല്ലേ ചന്തു ചെറിയ ബാടികളെല്ലാം കൊടുക്കുകീര ഒരു ന്യായമായ അവനും ബാടിയാക്കിയത് ജീവിക്കുമ്പോൾ ഈ ഓപ്ഷൻ ആക്കിയത് വലിയ ബാടിയാക്കി തല കെട്ടിയത് അതും ആക്കുകീര ഒരു നിയമിത ബാടിയാക്കിയത് അവന് കൊടുത്തത് അതുപോലെ ജീവിക്കും അങ്ങനെ കുടുംബത്തിനും സഹായം നമുക്ക് ഒരു ഇൻകം ഉണ്ട് അതുകൊണ്ട് ഇനിയും പോയാൽ ഇങ്ങനത്തെ ബിൽഡിംഗ് എല്ലാം ആക്കുക തൗഫീഖ് തരട്ടെ. അതുപോലെ ഈ രായത്തിൽ ഒരു കാലത്ത് ചമ്മ ഒരു ബെഡ്ക്ക് പേര് പോലെ ബാലക്കാർ സമയമില്ലാമാർ പോലീസിനുമേ ഒരു വ്യവസ്ഥയിലിരുന്ന് അൽഹംദുലില്ലാഹ് ഇപ്പൊ കുറഞ്ഞ വർഷത്തിൽ ഈ ബാലക്കാരെല്ലാം അതൊരു ജവാബ്ദാരി എടുത്തതിൽ പിന്നെ അങ്ങനെ ಜೀವನ ಶೈಲಿ ಬದಲಾಗಿ ಇಂಡೆಲ್ಲ ಪಲ್ಲಿದರೋಡಿ ಆ ನಿಷ್ಕರಿಕೆಯುಳ್ಳದ ಕಾಲ ಆಯ್ಕೊಂಡು ಮಗಳ ಬಾಲಕಾರ ನಲ್ಲೋಡು ಸುಧಾರಣೆ ಇದ್ದಾರೆ. ಒಂದು ಜಂಡಿ ಎಲ್ಲ ಮಾತುಕೊಂಡು അങ്ങനത്തെ ಗುರುತಾಗಿದ್ದು ಪರಿಕಿದ್ದು ಅಂಕು ನಶಿಯತ್ತು ಚೊಂದು ഞങ്ങളെ ഈ കോടി കോട്ടപ്പറ ഈ ഗടിയിൽ പിന്നെ അങ്ങനത്തെ ഒരു വിഷയ പേര് ഇല്ല. പോലീസ് കേട്ടത് വല്ല ചൊല്ല ഒരു ഫോൺ വരാത്ത കഴിഞ്ഞത്തെ വ്യവസ്ഥയ്ക്ക് ഈ ബാലക്കാരെ ഇനിയും കൂടി പ്രയത്നം എന്തെങ്കിലും ചൊല്ലി നോക്കുന്നത് ഞങ്ങളെ ബാലക്കാരൻ കേസ് ഗീസിലായിട്ട് ಅದರ ಕರ್ಮ ಫಲ ಇದ್ದರೆ ಕೋರ್ಟು ಎಪ್ಪ ಕೋಣೆ ಇರುತ್ತಲ್ಲ ಅದು ಎಪ್ಪ ಕೊಟ್ಟು ಬೆಳಿಯಾಸಂತ ಕೇಸ್ ಇದ್ರೆ ಅದನ್ನೆಲ್ಲ ಅನುಭವಿಸಿದ ಓಕೆ ವಿಷಯ. ನಾ ಎಂದಿಗೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ಒಂದು ಜನರ ಪೇರು ಅಗತ್ಯ ಕೇಳಿಕೊಂಡು ಆಲೆ ಸುಲಿಗೆ ಹಾಕೋಬಾರ್ದಲ್ಲ ಇದೆಲ್ಲ ಅವಕಾಶ ಕೊಡ್ಕಾಮ ಆರು ತಿರುತಪ್ಪಿದ್ದು ಬಿಟ್ಟಾರು ಅನಂತ ಬಾಲಕಾರ ಗುರುತಿಸಿದ್ದು ನಾವೆಲ್ಲ ಶಾಸಕರಿಗೆ ಸಾಧ್ಯ ಹಕ್ಕು ಬೇರ್ಮಾಯಗಳಿದೆ ಸ್ವಾವಲಂಬ ಜೀವನ ಆಗೋ ಬೇನಿಲ್ಲ ವ್ಯವಸ್ಥೆ ಆಗೋಕ್ಕೂ ಸಾಧ್ಯ ಅದು ಎಲ್ಲರೂ ಪ್ರತ್ಯೇಕಿಸಿ ಪ್ರಯತ್ನ ಆಗುವ ಜೊತೆ ನಾಳೆ ಜಮಾತ್ ರಂಗಗಳಲ್ಲಿ ಪಲ್ಲಿಗೆ ಹಿಂಗಂತ ಕಾಂಪ್ಲೆಕ್ಸ್ ಆಗಿದ್ದು ವರಮಾನ ಬರಬೇಕಾಗಿದ್ದಾರೆ. ಹಿದಾಯತ್ ಸುಬ್ಯಾನ್ ಮದ್ರಸಾ ಕಮಿಟಿದೆ ನಾವು ದರ್ಗಾ ಸಮಿತಿ ಪರವಾಗಿ ಅಭಿನಂದನೆ ಆಗಿದೆ. ಅಲ್ಲಾಹು ಎಲ್ಲಿಯೂ ಕುರಿತು ಇಂದ ಬಿಲ್ಡಿಂಗ್ ಹಾಕೋದು ಶಕ್ತಿದಾರ ಜೊತೆ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆ ಹಂಚಿದ್ರ ಬಿಸ್ಮಿಲ್ಲಾಹಿ ರಹಮಾನ್ ರಹೀಂ ಚಂದುಲೆ ವಾಕ್ಯತೋಡು ನಾನು ಈ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆ ಎಲ್ಲರ ಸಹಕಾರ ಕೂಡಿ ನಾನು ಯಾಚಿಸಿದೆ. ಸಾವನು ಏಪ್ರಿಲ್ ನೋಂಬ ಅವರು ಮುಂದೊಲಾತ್ಮ ಜೊತೆ ಮಾರ್ಚಲ್ಲಿ SLC ಎಕ್ಸಾಮ್ ಅದೆಲ್ಲ ಮನಸ್ಸಲಾಗಿದ್ದು ಪೆರೋ ಮೊದಲ ಆಚರಣೆ ಆಗಿದ್ದು. ನವೆಂಬರ್ 5 ತಾರೀಕು ಅಂದಾಜಿಗೆ ಗುರು ಸಾಕವಲ್ಲೇ ತೀರ್ಮಾನത്തിൽ ಮುಟ್ಟ ಬಂದರೆ ಇನ್ಶಾಲ್ಲ ಜಂಡು ವಾರ್ತಿರ್ಗ ಅದರ 4 ಚಿತ್ರ ನೋಟಿಸ್ ಎಲ್ಲ ಪ್ರಿಂಟ್ ಆಗ ಆ ಸಮಯದಲ್ಲಿ ഞങ്ങളെ എല്ലാ ഗ്രൂപ്പ് ഘർഷണ ഞങ്ങളെ സംഘടനാ പരമായിട്ടുള്ള എന്ത് ബാച്ചായാലും മറന്നിട്ട് ഞങ്ങളെല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങളെ ഉമ്മത്തിമാർ അല്ലാഹു റസൂൽ പരിപാടി ആ മാർഗത്തിൽ ശാന്തിയും സൗഹാർദ്ദമായ ജീവനാക്കുക അല്ലാഹു തൗഫീഖ് തരുന്നു. നാളെ ജനപർഗത്തിൽ അസ്സലാമു അലൈക്കും. ಅಭಿನಂದನ ಸಲ್ಲಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಧನ್ಯವಾದಗಳು. ಫ್ರೆಂಡ್ಸ್ ಕೂಡಿ ಸರ್ವ ಸದಸ್ಯರಿಗೆ ಈಗ ಮಾಜಿ ಅಧ್ಯಕ್ಷರಾದ ಮೊಹಮ್ಮದ್ ಮುಖಚ್ಚರ್ ಅವರೇ, ಕೌನ್ಸಿಲರ್ ಅಶ್ರಫ್ ಅವರೇ, ಎಲ್ಲ ನಮ್ಮ ಕೌನ್ಸಿಲರ್ಗಳೇ, ಈ ಊರಿನ ಹಿರಿಯ ವ್ಯಕ್ತಿಗಳೇ, ಜುಮ್ಮಾ ಸಭೆಯ ಮಾಜಿ ಅಧ್ಯಕ್ಷರೇ, ಸರ್ವ ಸದಸ್ಯರೇ ಹಾಗೂ ಇನ್ನಿತರ ಸಂಘ ಸಂಸ್ಥೆಗಳ ಅಧ್ಯಕ್ಷರು ಮತ್ತು ಪದಾಧಿಕಾರಿ ವರ್ಗದವರು, ಖಂಡಿತವಾಗಿಯೂ ದೀರ್ಘವಾಗಿ ಮಾತಾಡಲಿಕ್ಕೆ ಹೋಗುವುದಿಲ್ಲ. ಈಗಾಗಲೇ ಪ್ರಾಸ್ತಾವಿಕ ಭಾಷಣ, ಉದ್ಘಾಟಕರ ಭಾಷಣ, ನಮ್ಮ ಖತೀಬರ ಭಾಷಣ ಕೂಡ ಸಭೆಯವರು ಹೇಳಿದ್ದಾರೆ. ನಾನು ಬಹುಶಃ ಎಲ್ಲರ ಪರವಾಗಿ ಜುಮ್ಮಾ ಮಸೀದಿ ಅಧ್ಯಕ್ಷರಾದ ಅಮೀರ್ ಪೋಡಿ ಅವರನ್ನು, ಸಮಿತಿಯ ಸರ್ವ ಸದಸ್ಯರನ್ನು ವಿಶೇಷವಾಗಿ ಅಭಿನಂದನೆ ಶುಭಾಶಯ ಸಲ್ಲಿಸ್ತೇನೆ. ಮೊಹಿದ್ದೀನ್ ಕಾಂಪ್ಲೆಕ್ಸ್ ಇವತ್ತು ಒಂದು ನಿಮ್ಮೆಲ್ಲರ ಸಂಪತ್ತು ಆಸ್ತಿ, ಒಂದು ಕ್ಯಾಪಿಟಲ್ ಅಸೆಟ್ ಮಾಡಿದ ಒಂದು ಮುಖ್ಯ ಗುರಿ, ಒಂದು ಆಡಳಿತ ಮುಖ್ಯ ಗುರಿ ಅಂತ ಹೇಳಿದ್ರೆ ಆದಷ್ಟು ಸಂಪತ್ತು ಮತ್ತು ಆಸ್ತಿಯನ್ನು ಉಂಟು ಮಾಡುವುದು ಜವಾಬ್ದಾರಿ ವಹಿಸಿಕೊಂಡು ಬಂದಾಗ ಈ ರೀತಿಯ ಒಂದು ಕಟ್ಟಡ ಬಂದು ನಿಲ್ತಂದು ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ. ಇದು ಬಹುಶಃ ಕಟ್ಟಡ ಆಗಿ ಕಾಣ್ತದೆ,
ದೊಡ್ಡದಾಗಿ ನೋಡುವಾಗ ಇಡೀ ನಿಮ್ಮ ಜಮಾತಿನ ದೊಡ್ಡ ಒಂದು ಸಂಪತ್ತಾಗಿ ಒಂದು ಪರಿವರ್ತನೆ ಆಗ್ತದೆ. ಇವತ್ತು ಇದಕ್ಕೆ ಖರ್ಚಾಗಿ ಇಷ್ಟ ಆಗಿರ್ಬೋದು, ಇನ್ನು 5 ಡಬಲ್ ಆಗ್ತದೆ. 10 ವರ್ಷದ್ದು ದೊಡ್ಡ ಮಟ್ಟದ ಸಂಪತ್ತಾಗಿ ಪರಿವರ್ತನೆ ಆಗ್ತಾ ಹೋಗ್ತದೆ. ಪ್ರತಿ ವರ್ಷ ಕೂಡ ಇದರ ವ್ಯಾಲ್ಯೂ ಜಾಸ್ತಿ ಹೋಗ್ತಾ ಹೊರತು ಇದರ ವ್ಯಾಲ್ಯೂ ಕಡಿಮೆ ಆಗ್ತಾ ಬರಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಇದು ಶಾಶ್ವತವಾದ ಒಂದು ಆ ಸಂಪತ್ತಿನ ಕ್ಯಾಪಿಟಲ್ ಅಸೆಟ್ನ ಒಂದು ನಿರ್ಮಾಣ ಇವತ್ತು ಕೋಡಿ ಪ್ರದೇಶ ಮತ್ತು ಕೋಡಿ ಜುಮ್ಮಾ ಮಸೀದಿಗೆ ಆಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಸೊ ಯಾರೆಲ್ಲ ನೇತೃತ್ವ ವಹಿಸಿದಾರ, ಯಾರೆಲ್ಲ ನೇರವಾಗಿ ಪರೋಕ್ಷವಾಗಿ ಸಹಾಯವನ್ನು ಕೊಟ್ಟಿದ್ದಾರ, ಬಹುಶಃ ಇದೊಂದು ಅತ್ಯುತ್ತಮವಾದ ಕೊಡುಗೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ಈ ರೀತಿಯ ಬೇರೆ ಬೇರೆ ಕ್ಯಾಪಿಟಲ್ ಎಸೆಟ್ ಸಂಪತ್ತು ಏನಿದೆ ಆ ಸಂಪತ್ತು ಬಹುಶಃ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಎಲ್ಲೆಲ್ಲಿ ಸ್ಥಳಾವಕಾಶ ಇದೆ ಅಲ್ಲಿ ಬಹುಶಃ ಎಲ್ಲರ ಸಹಕಾರ ಮುಖಾಂತರ ಅದು ಮುಂದೆ ಬಂದು ನಿಲ್ಲಲಿ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ಅದರ ಜೊತೆಯಲ್ಲಿ ಬಹುಶಃ ಈಗಾಗಲೇ ಎಲ್ಲ ಈ ಕೋಡಿ ಮತ್ತು ಈ ಕೋಟೆಪುರ ಈ ಪ್ರದೇಶ ಬಹುಶಃ ಯಾವಾಗ ಹೇಳ್ತಾ ಇದ್ದಾರೆ, ಕೋಡಿ ಕೋಟೆಪುರ ಅದು 2 ಕಣ್ಣಿದ್ದಾಗೆ, ಬೇರೆ ಬೇರೆ ಹೆಸರು ಬೇರೆ ಇರ್ಬೋದು. ಅದು ಒಂದೇ ದೇಹದಲ್ಲಿ ಹೇಗೆ 2 ಕಣ್ಣು ಇರ್ತದ ಅದೇ ರೀತಿ ಬಹುಶಃ ಜೊತೆಯಾಗಿ ಅಭಿವೃದ್ಧಿ ಆಗುವಂತ ಮುಂದೆ ಹೋಗುವಂತ ಸಂದರ್ಭ. ಇದೊಂದು ಕಡೆಯ ಪ್ರದೇಶ ಆದ ಕಾರಣ ಅಭಿವೃದ್ಧಿ ಸ್ವಲ್ಪ ಕಡೆಗೆ ಜಾಸ್ತಿ ಜನ ಬಂದು ಓಡಾಡುವ ಪ್ರದೇಶ ಇಲ್ಲ, ಎಲ್ಲ ಮನೆಯವರಲ್ಲದೆ ಇಲ್ಲಿ ವ್ಯಾಪಾರ ಇನ್ನಿತರ ಪ್ರಾರಂಭ ಆದ್ರೆ ಆಟೋಮ್ಯಾಟಿಕ್ ಆಗಿದೆಲ್ಲವೂ ಕೂಡ ಇವತ್ತು ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗಿ ಇವತ್ತು ಬರುವಂತ ಒಂದು ವಿಚಾರ ಆಗ್ತದೆ. ಈಗಾಗಲೇ ಹಂತವಾಗಿ ಇವತ್ತು ಹಿಂದಿನಿಂದಲೂ ಅಭಿವೃದ್ಧಿ ಆಗ್ತಾ ಇವತ್ತು ಬಂದಿದೆ. ಮೂಲಭೂತ ಸೌಕರ್ಯ ಬಹುಶಃ ಬೆಲೆ ಬಂದ ಸಂದರ್ಭದಲ್ಲಿ ಖಂಡಿತವಾಗಿ ಇವತ್ತು ಅತ್ಯುತ್ತಮವಾದ ಒಂದು ಪ್ರದೇಶವಾಗಿ ಇವತ್ತು ನಿರ್ಮಾಣ ಆಗ್ತದೆ. ಜನಸಾಮಾನ್ಯ ತಮ್ಮೆಲ್ಲ ಸಹಕಾರ ಕೋರುವಂತ ವಿಚಾರ ಇವತ್ತು ಆಗಬೇಕು. ಈಗ ನಾವು ರಸ್ತೆ ಬಹುಶಃ 5 ಕೋಟಿ ಸ್ಯಾಂಕ್ಷನ್ ಆಗಿ 1 ವರ್ಷ ಆಯಿತು, ಟೆಂಡರ್ ಆಗಿದೆ. ಬಹುಶಃ ಸದ್ಯದಲ್ಲಿ ಅಲ್ಲಿಂದ ಪ್ರಾರಂಭ ಸಂಪೂರ್ಣವಾಗಿ ಕಾಂಕ್ರೀಟೀಕರಣದ ಕೆಲಸವನ್ನು ಪ್ರಾರಂಭ ಇವತ್ತು ಮಾಡ್ತಾರೆ. ತಾವೆಲ್ಲರಿಗೂ ತಮ್ಮಿಂದ ಆಗುವಷ್ಟು ಸಹಕಾರವನ್ನು ತಾವೆಲ್ಲರೂ ಕೂಡ ಆ ಮನೋಭಾವದ ಮುಖಾಂತರ ಕೊಡುವಂತ ವಿಚಾರ ಇವತ್ತು ಮಾಡಬೇಕು. ನಾನು ಅಲ್ಲಿಂದ ಸ್ಟಾರ್ಟಿಂಗ್ ಅಂತ ಹೇಳಿದೆ, ಸ್ವಲ್ಪ ಅಗಲ ಮಾಡಬೇಕು, ನಾವು ಮಾಡ್ತೇವೆ, ನೀವು ಗೋಡೆಯಲ್ಲಿ ಏನು ಮಾಡ್ತೀವಿ ಅಂತ ಅಲ್ಲಿಂದ ಅಲ್ಲಿ ಬಿಟ್ಟರೆ ನಾವು ಬಿಡ್ತೇವೆ. ಇದೆಲ್ಲ ಒಟ್ಟಿಗೆ ಸೇರಿ ಒಂದು ಭವಿಷ್ಯದ ಆಲೋಚನೆ ಮಾಡಿಕೊಂಡು ಅಭಿವೃದ್ಧಿಗೆ ಪೂರಕವಾದ ಚಿಂತನೆ ಸರ್ವರು ಕೂಡ ಸಹಕಾರ ಕೊಡುವಂಥ ಕೆಲಸ ಇವತ್ತು ಆಗ್ಬೇಕಾಗ್ತದೆ. ನಾವು ಅಧಿಕಾರದಲ್ಲಿ ಇರ್ಬೋದು, ಅಧಿಕಾರದಲ್ಲಿ ಇಲ್ಲದ್ರೆ ಶಾಶ್ವತವಾಗಿ ಯಾರು ಕೊಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಈ ಕ್ಷೇತ್ರ ಹಲವಾರು ಜನಪ್ರತಿನಿಧಿಗಳು ಕಂಡಂಥವ್ರು. ನಮ್ಮ ಫಸ್ಟ್ ಯಾರು ಕೃಷ್ಣ ಕ್ಷೇತ್ರದಿಂದ ಒಂದು ರಾಮಚಂದ್ರ ಮಾಸ್ಟರ್ದು ದಿನ ಬರೋರು, ನಮ್ಮ ತಂದೆಯವರು. ಸೊ ಇದು ನಾವು ಕೂಡ ಬಂದು ಹೋಗ್ಬೋದು, ಇಲ್ಲಿ ಪರ್ಮನೆಂಟ್ ನಾವು ಕೂಡ ಸಾಧ್ಯ ಇಲ್ಲ. ಎಷ್ಟು ವರ್ಷಗಳು ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಹೆಚ್ಚು ಕಮ್ಮಿ ಇರ್ಬೋದಲ್ಲದೆ ಇವತ್ತೆಲ್ಲ ನಾಳೆ ವರ್ಷ ಇವತ್ತು ನಾವು ಪರ್ಮನೆಂಟ್ ಅಲ್ಲ ಎಷ್ಟು ವರ್ಷ ನಮಗೆ ಆಯುಷು ಮತ್ತು ಅವಕಾಶ ಕೊಡ್ತಾರೆ ಗೊತ್ತಿಲ್ಲ. ಆದರೆ ನಾವು ದೂರದರ್ಶನದ ಮೂಲಕ ಹೋಗುವಂಥ ವಿಚಾರ ಇವತ್ತು ಆಗಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಬಹುಶಃ ಎಲ್ಲರ ಸಹಕಾರ ಅತ್ಯಗತ್ಯ. ಖಂಡಿತವಾಗಿ ಒಂದು ಕ್ರಾಂತಿಕಾರಿ ಬದಲಾವಣೆ ಇವತ್ತು UGD ಬಹುಶಃ ನಾನು ಕೂಡ ರಾಜ್ಯದ ಸಚಿವನಾದಾಗ ನನಗೆ ಬಹುಶಃ ಎತ್ತದ ಆಶೀರ್ವಾದ ಮಾಡಿಕೊಟ್ಟಾಗ ಇಡೀ ನಮ್ಮ ದೇಶದಲ್ಲೇ ಪ್ರಥಮ ಬಾರಿಯ ಅತ್ಯುತ್ತಮ ಮಾದರಿಯಾದ ಒಂದು UGD ಪ್ಲಾಂಟ್ ಇಲ್ಲಿಗೆ ಅನುದಾನ ಬಿಡುಗಡೆ ಮಾಡುವಂಥ ಅವಕಾಶ ಆಯಿತು. ಆದರೆ ಇಲ್ಲಿ ಸಂಪೂರ್ಣ ಬದಲಾವಣೆ ಆಗುವಂಥ ವಿಚಾರ ಖಂಡಿತವಾಗಿಯೂ ಆಗ್ತದೆ. ಯಾಕೆ ಈಗ ಬರೋ 1 ಫ್ಲೋರ್ 2 ಫ್ಲೋರ್ ನಿಮ್ಮ ಜಾಗ ಇದೆ, ಈ ಜಾಗಕ್ಕೆ 1 ಲಕ್ಷ ಬರ್ಬೋದು. ಯಾವಾಗ ಇಲ್ಲಿ ನೀರು UGD ರಸ್ತೆ ಆಗ್ತದೆ 1 ಲಕ್ಷದ ಆಟೋಮ್ಯಾಟಿಕ್ ಆಗಿ 5 ಲಕ್ಷ. ಯಾಕೆ ಅಲ್ಲಿ 1 ಫ್ಲೋರ್ ಕಟ್ಟುವವನು ಅವನು 10 ಫ್ಲೋರ್ ಕಟ್ತಾನೆ. ಮತ್ತೆ ಇದೆಲ್ಲ ಕೂಡ 10 ಫ್ಲೋರ್ ಕಟ್ಟಕ್ಕೆ ಬೀಚ್ ಡೈರೆಕ್ಟ್ ಆಗಿ ಕಾನೂನು ಸಂದರ್ಭದಲ್ಲಿ ಯಾರಲ್ಲಿ ಬಂದು ಇನ್ವೆಸ್ಟ್ ಮಾಡ್ತಾರೆ ಮಾಡುವಾಗ ದೊಡ್ಡ ದೊಡ್ಡ ಬಿಲ್ಡಿಂಗ್ ಸಣ್ಣದಲ್ಲ, ಆಗ ಬರುವಂಥದ್ದು ದೊಡ್ಡ ದೊಡ್ಡ ಗಗನಚುಂಬಿ ಬಿಲ್ಡಿಂಗ್ ಇಲ್ಲಿ ಬಂದು ಈ ಸಂಪೂರ್ಣದ ಕ್ರಾಂತಿಕಾರಿ ಬದಲಾವಣೆ ಆಗುವಂಥ ಅವಕಾಶ ಬೇರೆ ಬೇರೆ ರೀತಿಯ ಒಂದು ವಿಚಾರದಿಂದ ಆದ ಕಾರಣ ಈ ಎಲ್ಲ ದೂರದರ್ಶಕ ಆಲೋಚನೆಗೆ ಸಂಪೂರ್ಣವಾಗಿ ನಾವು ಸಹಕಾರ ಕೆಲಸ ಇವತ್ತು ಆಗ್ಬೇಕನ್ನೋ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ಎಲ್ಲಿ ಆರ್ಥಿಕತೆವಾದ ಚಲನವಲನ ಆಗುವುದಿಲ್ಲ ಅಲ್ಲಿ ಆ ಪ್ರದೇಶ ಅಭಿವೃದ್ಧಿ ಆಗಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ವಾಡ ಪೈಸೆ ಖರ್ಚಾವರು ಆ ಏರಿಯಾ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗ, ವಾಡ ಪೈಸೆ ಖರ್ಚಾವಿಲ್ಲ ಆ ಏರಿಯಾ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗಲ್ಲ. ಖರ್ಚಾವಜನ ನೆಲ ಕಾಸು ಕೈಸಿದ ಖರ್ಚಾಗಲ್ಲ. ಪತ್ರ ಕೂಡ ಖರ್ಚೋಕೆ ಸುಧಾಕರಾರು ಅಪ್ಪೂಡ ಅಂಗಡಿಗೆ ಬಿಸ್ನೆಸ್ ಅವರು ಅಂಗಡಿ ಬಿಸ್ನೆಸ್ ಹಾಕಿ ಮುಗಿಯೋದು, ಇನ್ನೊಂದು ಬಿಸ್ನೆಸ್ ಹಾಕಿ ಶ್ರೀಮಂತರ ಕಿಸೆಯಲ್ಲಿ ದುಡ್ಡು ಬಿದ್ದ ತಕ್ಷಣ ಊರು ದೊಡ್ಡದಾಗ್ಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಕಾಸಿನ ಕಿಸೆಯಲ್ಲಿ ಕಾಸು ಮುಂದೆ ಅದೊಂದು ಬೆಲೆ ಆಗೋ ಸಾಧ್ಯ ಇಲ್ಲ. ಯಪ್ಪ ಪಾವತಿ ಮತ್ತು ಮಿಡಲ್ ವರ್ಗ ತಗೊಂಡ್ಬರ್ತ ಕಿಸೆಯಲ್ಲಿ ಮುಂದೆ ಅಪ್ಪ ಮಾತ್ರ ಈ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗೋ ಸಾಧ್ಯ. ನಂಗೆ ಎಲ್ಲ ಬೈತಾರೆ ಸಾಮಾನ್ಯ ಇದೆಲ್ಲ ನಡ್ಕೊಳ್ತಾರೆ. ಆ ಒಂದು ದೂರದರ್ಶನ ಚಲಾವಣೆ ಇವತ್ತು ಎಲ್ಲರಿಂದ ಆಗುವಂಥ ಉದ್ದೇಶ ಆಗಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸಿ ಭವಿಷ್ಯದ ಕೋಟೆಪುರ ಅತ್ಯುತ್ತಮ ಅಭಿವೃದ್ಧಿಯ ಮತ್ತು ಅತ್ಯುತ್ತಮ ಸಂತೋಷದ ಅತ್ಯುತ್ತಮ ಏಕತೆಯ ಸೋದರತೆ ಪ್ರೀತಿ ವಿಶ್ವಾಸದ ಆ ಕೋಟೆಪುರ ಪ್ರದೇಶ ಇವತ್ತು ನಿರ್ಮಾಣಗೊಳ್ಳಲಿ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ.
ನಿಮ್ಮೆಲ್ಲರ ವಿಶೇಷವಾದ ಸಹಕಾರ. ಈಗಾಗಲೇ ಬಹುಶಃ ಅಧ್ಯಕ್ಷರು ಬಹಳ ಸ್ಪಷ್ಟವಾಗಿ ಹೇಳಿದ್ದಾರೆ, ಇಲ್ಲಿಯ ಯುವಕರು ವಿಶೇಷ ಅವ್ರಿಗೆ ಸರಿಯಾದ ಮಾರ್ಗದರ್ಶನ ಕೊಟ್ಟರೆ ಒಂದು ಅತ್ಯುತ್ತಮವಾದ ಯುವಕರ ತಂಡವು ಇವತ್ತಿನಲ್ಲಿ ಕೆಲಸ ಮಾಡುವ ಎಲ್ಲ ಅವಕಾಶಗಳನ್ನು ಪಡೆಯುತ್ತದೆ. ಕಷ್ಟ ಮತ್ತು ಆ ಶ್ರಮ ಮತ್ತು ಸ್ವಾಭಿಮಾನ ಬದುಕಿಗೆ ಬಂದು ನಿಲ್ಲುವಂಥ ಅವಕಾಶ, ಅದಕ್ಕೆ ಇದರ ಸದುಪಯೋಗ ಪಡೆದುಕೊಂಡು ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಹೋಗುವಂಥ ಅವಕಾಶ ಸರ್ವರಿಂದಲೂ ಕೂಡ ಆಗಬೇಕು. ಯಾವುದೇ ಒಂದು ಕಾನೂನು ಯಾವುದನ್ನು ಕೂಡ ಬದಲಾವಣೆ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಒಂದು ಪ್ರದೇಶ ಬದಲಾವಣೆ ಆಗಬೇಕಾದ್ರೆ ಕಾನೂನು ಬದಲಾವಣೆ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಈ ದೇಶದಲ್ಲಿ ಬಡತನ ವಿರೋಧಿ ಕಾನೂನಿದೆ, ಬಡತನ ಜಾಸ್ತಿ ಆಗಿದೆ. ಭ್ರಷ್ಟಾಚಾರ ವಿರೋಧಿ ಕಾನೂನಿದೆ, ಭ್ರಷ್ಟಾಚಾರ ಜಾಸ್ತಿ ಆಗಿದೆ. ಮಹಿಳೆಯರಿಗೆ ದೌರ್ಜನ್ಯ ವಿರೋಧಿ ಕಾನೂನಿದೆ, ಮಹಿಳೆಯರ ದೌರ್ಜನ್ಯ ಜಾಸ್ತಿ ಆಗಿದೆ. ಕೋಮುವಾದದ ವಿರೋಧಿ ಕಾನೂನಿದೆ, ಕೋಮುವಾದ ಜಾಸ್ತಿ ಆಗ್ತದೆ. ಏನೆಲ್ಲ ಪ್ಲಾಸ್ಟಿಕ್ ಉಪಯೋಗ ಮಾಡಬೇಕಂತಿದೆ, ಪ್ಲಾಸ್ಟಿಕ್ ಉಪಯೋಗ ಜಾಸ್ತಿ ಆಗ್ತದೆ. ಸೊ ಯಾವುದರ ಕಾನೂನೇ ಈ ಸಮಾಜ ಬದಲಾವಣೆ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಕಾನೂನು ಬರೀ ಜನಜಾಗೃತಿಯನ್ನು ಮೂಡಿಸಿಕೊಳ್ತದೆ. ಎಲ್ಲಿ ನಮ್ಮ ಧಾರ್ಮಿಕ ಮುಖಂಡರು ಧಾರ್ಮಿಕತೆಯಿಂದ ಎಲ್ಲ ಧರ್ಮದವರು ಕೂಡ ಆ ಯುವಕರನ್ನು ಅತ್ಯಂತ ಸತ್ಪದಿಯಾಗಿ ಮುಂದೆ ನಿಂತು ಸಮಾಜದ ಮುಖ್ಯವಾಹಿನಿಗೆ ತಂದು ನಿಲ್ಲಿಸಿ ಅವರು ಸರಿದಾರಿಗೆ ತಕೊಂಡು ಹೋಗ್ತಾರೆ, ಅವಾಗ ಇಡೀ ಪ್ರದೇಶ ಅಭಿವೃದ್ಧಿ ಆಗ್ತದೆ. ನಾನು ಇವತ್ತು ಯಾವ ಕೇಸಿರೋರು ಒಂದು ಕೇಸಿ ನಗರಕ್ಕೆ ಹೇಳ್ತಾ ಇದ್ದೆ. ಒಂದು ಟೈಮ್ ಇತ್ತು 10-15 ವರ್ಷದ ಹಿಂದೆ, ಕೇಸಿರೋರು ಯಾರಿಗೆ ಜಾಗ ಬೇಡ ನಮಗೆ ಬೇಡ ಅಂತ ಹೇಳ್ತಾರೆ, ನಮ್ಗೆ ಬೇಡ ಮಾರ ಇದು ಅವಚಾರ ಇರಲಿಲ್ಲ. ಯಾವಾಗಲೇ ಇವತ್ತು ಧಾರ್ಮಿಕ ಮುಖಂಡರು ಉಲೆಮಾಗಲು ಉಮರಾಕಲು ಎಲ್ಲ ಧರ್ಮದ ಮುಖಂಡರು ಬೆಳಗಿದ್ದ ಆ ಜುಮಾಸಿದ ಮುಖಾಂತರ ಎಲ್ಲರೂ ಕೂಡ ಸತ್ಯ ಭಾಗಿಸುವ ಮೂಲಕ ಈಗ ನೀವು ಕೇಸಿರೋಲ್ಲಿ ಜಾಗ ಕೇಳಿದ್ರೆ ಜಾಗ ಕೊಡುವುದಿಲ್ಲ ಅಂದ್ರೆ ಜಾಗ ಎಲ್ಲಕ್ಕಿಂತ ರೇಟ್ ಜಾಸ್ತಿ. ಯಾಕೆ? ಸಮಾಜ ಪರಿವರ್ತನೆ ಆಗುವ ಕಾರಣ ಎಲ್ಲವೂ ಆಟೋಮ್ಯಾಟಿಕ್ ಪರಿವರ್ತನೆ ಆಗ್ತದೆ. ಈ ರೀತಿಯ ಪರಿವರ್ತನೆ ಪ್ರತಿಯೊಂದು ಕಡೆಯಲ್ಲಿ ಕೂಡ ಆಗುವಂಥ ವಿಚಾರ ಕೂಡ ಇವತ್ತು ಆಗಲಿ. ನಾವು ಕೂಡ ಬಹುಶಃ ಕ್ಷೇತ್ರ ಶಾಸಕನಾಗಿ ಕೊಟ್ಟಂಥ ಅವಕಾಶ ಮತ್ತು ತಗೊಂಡಂಥ ಅಧಿಕಾರ, ಬಹುಶಃ ಇದರ ಮುಖಾಂತರ ಈ ಕ್ಷೇತ್ರಕ್ಕೆ ಎಲ್ಲ ನ್ಯಾಯ ಕೊಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇದೆಯಾ ಅದೆಲ್ಲ ಕೂಡ ಮಾಡೋ ಅವಕಾಶ ಆಗಿದೆ. ಹಿಂದೆ ಒಂದು ಉತ್ತಮ ಆಸ್ಪತ್ರೆ ಬೇಕಿತ್ತು, ಈಗ ಉತ್ತಮ ಆಸ್ಪತ್ರೆ ಕಟ್ಟಡ ಇವತ್ತು ಆಗಿದೆ. ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಈ ಆಸ್ಪತ್ರೆಯನ್ನು ಕ್ಯಾಶ್ಲೆಸ್ ಹಾಸ್ಪಿಟಲ್ ಇವತ್ತು ನಾನು ಎನಪಾಯಿ ಮತ್ತು ಕಳಚೂರು ಮತ್ತು ಬೇರೆ ಪದಮೂಲ KMC ಇವತ್ತು ಮೀಟಿಂಗ್ ಮಾಡ್ತಿದ್ದೇನೆ, ಕೇಳಿದ್ದೇನೆ. ಇಲ್ಲಿ ಎಲ್ಲ ಕೂಡ ಫಸ್ಟ್ ಕೇರ್ ಮತ್ತು ಸೆಕೆಂಡ್ ಕೇರ್, ಸಣ್ಣ ಪುಟ್ಟ ಆಪರೇಷನ್ಸ್, ಸಣ್ಣ ಪುಟ್ಟ ವಿಚಾರಗಳು ಎಲ್ಲವೂ ಕೂಡ ಫ್ರೀ. ಬಂದು ಖಾಲಿ ಹೋಗೋದು ಮಾತ್ರ. ನಮ್ಮ ಪುಟ್ಟಪಡದೆ ಸಾಯಿಬಾಬಾ ಹಾಸ್ಪಿಟಲ್ ಇದ್ದಾಗ ಒಂದು ನಯ ಪೈಸೆ ಕೊಡ್ಲಿಕ್ಕಿಲ್ಲ. ಏನೇ ಸಣ್ಣ ಸಣ್ಣ ಫ್ರಾಕ್ಚರ್ ಇರಲಿ, ಕಣ್ಣು ಟೆಸ್ಟ್ ಇರಲಿ, ಫಿಸಿಷಿಯನ್ ಇರಲಿ, ಎಲ್ಲವೂ ಕೂಡ ನೀವು ಆಸ್ಪತ್ರೆ ನಮಗೆ ಸಹಾಯ ಮಾಡೋದಾದ್ರೆ ನಾವು ಟೈ ಅಪ್ ಮಾಡ್ತಾ ಇದ್ದೀವಿ, ಮಾತುಕತೆ ನಡೀತಾ ಇದೆ. ಏನಾದ್ರೆ ಅವು ಕೂಡ ಬಂದು ಬಹಳ ಸಂತೋಷ ಆಗಿದೆ. ಇಂಥ ನಮ್ಮ ಪ್ರೈವೇಟ್ ಹಾಸ್ಪಿಟಲ್ ಕೂಡ ಇಂಥ ಊಟಿಲ್ಲ ಅಂತೇಳಿ ಬಹುಶಃ 2-3 ಹಾಸ್ಪಿಟಲ್ ನಿನ್ನೆ ಬಂದು ನೋಡೋಂಥ ವಿಚಾರ. ಅದು ಕೂಡ ದೊಡ್ಡ ಆಸ್ತಿ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಇವತ್ತು ಆಗುವಂಥದ್ದು. ಎಲ್ಲ ನೀರಿಗೆ ಸಂಬಂಧಪಟ್ಟಾಗೆ ಕೆಲಸ ಪ್ರಾರಂಭ ಆಗಿದೆ. 1 ವರ್ಷದಲ್ಲಿ ನಿಮಗೆ 24 ಗಂಟೆ ನೇರವಾಗಿ ತುಂಬೆಯಿಂದ ಕುಡಿಯುವಂಥ ನೀರು 24 ಗಂಟೆ ಅದು ಯಾವುದು ನೇರವಾಗಿ. ಅದಕ್ಕೆ ನಾನು ಬ್ರಿಡ್ಜೆ ಮುಂಚೆ ಮಂಗಳೂರಿನಿತ್ತು ನೀರು ಕೊಡೋದಿಲ್ಲ ಹೇಳಿದರೆ ನನಗೆ ಮಂಗಳೂರಿಗೆ ಇಲ್ಲ ಅವರ ನಿಮ್ಗೆ ಅಂತ ಅಂತ ಹೇಳ್ತಾರೆ. ನಿಮ್ಮ ಸಾಹಸ ಬೇಡ ಅಂತ ಹೇಳಿ ನಾವೇ ಒಂದು ಸಪರೇಟ್ ಡ್ಯಾಮ್ ಕಟ್ಟಿ 200 ಕೋಟಿ ಡ್ಯಾಮ್ ಕಟ್ಟಿ ಎರೆಕಾಲದಲ್ಲಿ ನೇರವಾಗಿ ಇಲ್ಲಿಗೆ ನೀರು ತರುವ ಮೂಲಕ ಇನ್ನು 30-40 ವರ್ಷದೂ ಕೂಡ ಈ ಕ್ಷೇತ್ರದ ನೀರಿನ ಯಾವುದೋ ಕೊರತೆ ಆಗದ ರೀತಿಯಲ್ಲಿ ಕೆಲಸಗಳು ಪ್ರಾರಂಭ ಆಗುವಂಥದ್ದು. ಈಗಾಗಲೇ ಬಹುಶಃ ನಮ್ಮ ತಾಲೂಕು ಕೂಡ ನಿನ್ನೆ ಅಧಿಕೃತವಾದ ಆದೇಶವನ್ನು ಸರ್ಕಾರ ಇವತ್ತು ಮಾಡಿದೆ. ತಾಲೂಕು ಬಂದರೆ ಎಲ್ಲ ಕೇಂದ್ರಕ್ಕೆ ಮಂಗಳೂರಿಗೆ ಆಟೋಮೆಟಿಕ್ ಆಗಿ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗ್ತದೆ. ಅಪ್ಪನೇ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಅಂತ ಹೇಳಿದ್ರೆ ಅಲ್ಲ, ನಿಮ್ಮ ಪ್ರತಿಯೊಂದು ಸಂಪತ್ತು ಆಸ್ತಿ. ಇಲ್ಲಿ ಇವತ್ತೊಂದು ಬಡವರು ಇರ್ಬೋದು, ಅವ್ರು ಲೈಸೆನ್ಸ್ ಇರ್ಬೋದು, ಅವ್ನು ಆಲೋಚನೆ ಮಾಡ್ತಾ ಇರ್ಬೋದು, ನನಗೆ 5 ಸೆನ್ಸ್ ಸಿಕ್ಕಿದ್ರೆ ಬರೀ 5 ಲಕ್ಷ ಸಿಕ್ಬೋದು ಅಂತ ಎಲ್ಲ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗ್ತದೆ. ಅವನು 5 ಸೆನ್ಸಿಗೆ 5 ಕೋಟಿ ಆಗುವಂಥ ವಿಚಾರ ಕೂಡ ಆಗ್ತದೆ. ಅದೇ ಇವತ್ತು ಬೆಂಗಳೂರು ಕೂಡ ಡೆವಲಪ್ ಆಗಿ ಇವತ್ತು ದೊಡ್ಡದಾದಂಥ ವಿಚಾರ. ಆದ ಕಾರಣ ಈ ಒಂದು ಸಾಮಾಜಿಕವಾದ ಪರಿವರ್ತನೆ ಕಾರ್ಯಕ್ರಮಗಳು ಮುಂದೆ ಬರುವಂಥ ಅವಕಾಶ ಆಗಲಿ. ಎಲ್ಲರೂ ಕೂಡ ಅತ್ಯಂತ ಪ್ರೀತಿ ವಿಶ್ವಾಸ ಸೋದರತೆಯಿಂದ ಹೋಗುವಂಥ ಮನೋಭಾವ ಪ್ರತಿಯೊಂದು ಹಮ್ಮಿಕೊಳ್ಳೋ ಅವಕಾಶ ಆಗಬೇಕಾಗ್ತದೆ. ಯುವಕರಿಗೆ ನಾನು ಯಾರು ಕೂಡ ದುಡುಕಬೇಡಿ, ಕೋಪದಿಂದ ಏನು ಕೂಡ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ನಿಮ್ಮ ಮಕ್ಕಳನ್ನ ಗೆಲ್ಲಲಿಕ್ಕೆ ಆಗುವುದಿಲ್ಲ. ಪ್ರೀತಿ ವಿಶ್ವಾಸ ಜಗತ್ತನ್ನೇ ಗೆಲ್ಲುವಂಥ ಕೆಲಸ ಇವತ್ತು ಖಂಡಿತವಾಗಿ ಆಗ್ತದೆ. ಸಮಾಧಾನ, ತಾಳ್ಮೆ, ಪ್ರೀತಿ, ವಿಶ್ವಾಸ, ಸೋದರತೆ, ನ್ಯಾಯಯುತವಾಗಿ ಬದುಕುವಂತ ಎಲ್ಲರ ಜೊತೆಯಾಗಿ ಬದುಕುವಂತ ವಾತಾವರಣ ಹಮ್ಮಿಕೊಳ್ಳುವಂತ ಅವಕಾಶ ಆಗಲಿ ನಾನು ಹೇಳ್ಕೊಳ್ತಾ ನಮ್ಮ ಅಮೀರ್ ಕೋಡಿ ಅವರಿಗೆ ಅಭಿನಂದನೆ ಸಲ್ಲಿಸಿದ್ದಾರೆ. ಎಲ್ಲ ಯಾಕಂದ್ರೆ ಅತಿ ಅಗತ್ಯ ಈ ರೀತಿಯ ಒಂದು ನೇತೃತ್ವ ವಹಿಸಿಕೊಂಡು ನಿಮ್ಮ ಕಾನೂನು 3 ಬಿಲ್ಡಿಂಗ್ ಅಂತ ಕಾಣ್ತದೆ. ಮಾಡುವಂತ ಕಷ್ಟ ಇಂಟು 3 ಬಿಲ್ಡಿಂಗ್, 3 ರೂಮದ ಬಿಲ್ಡಿಂಗ್ ಒಂದೇ ಕಷ್ಟ, ಇನ್ನು 10 ಫ್ಲೋರ್ ಕಟ್ಟುವವನಿಗೂ ಅದೇ ಕಷ್ಟ ಒಂದೇ ರೀತಿ ಇದರಲ್ಲಿ. ಆದ ಕಾರಣ ಎಲ್ಲರ ವಿಶ್ವಾಸಕ್ಕೆ ಪಡೆದುಕೊಂಡು ತಾವು ನಿಂತಿದ್ದ ಮುಂದೆ ಮೇಲ ಕಡೆ ಕೂಡ ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ತಮ್ಮ ಪ್ಲಾನ್ ಅನ್ನು ಹಾಕಿ ನನ್ನಿಂದ ಆಗುವಂಥ ಸಹಕಾರ ನಾವೆಲ್ಲವೂ ಕೂಡ ಕೊಡ್ತೇವೆ.
ಅದೇ ರೀತಿ ನಾನು ಈ ಸಲ ನಿನ್ನೆ ಮುಖ್ಯಮಂತ್ರಿ ಭೇಟಿಯಾದಾಗ ಚರ್ಚೆ ಹೇಳಿದ್ದೇನೆ. ಪ್ರತಿಯೊಂದು ನಮ್ಮ ಜುಮ್ಮಾ ಮಸೀದಿ ವಠಾರದಲ್ಲಿ ನಮ್ಮ ಖತೀಬರಿಗೂ ಮತ್ತು ಸದರ ವಸ್ತರಿಗೂ 2 ಮನೆಗಳು ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ಸರ್ಕಾರ ಇವತ್ತು ಅನುದಾನ ಘೋಷಣೆ ಇವತ್ತು ಮಾಡಬೇಕು. ಅದರಲ್ಲಿ 5 ಲಕ್ಷ ಸರ್ಕಾರ ಕೊಡಬೇಕು, 5 ಲಕ್ಷ ಜಮಾ ಕಮಿಟಿಯವರು ಕೊಡಬೇಕು. ಯಾಕೆ ಯಾರೇ ಬರಲಿ ಅಲ್ಲಿ ಬಂದಾಗ ಅವ್ರಿಗೆ ನಿಲ್ಲಲಿಕ್ಕೆ ಗೌರವಿತವಾದ ಮನೆಗೆ ಅದು ಸಂಬಂಧಪಟ್ಟಾಗೆ ನಿನ್ನೆ ಆ ಬಜೆಟ್ ಮೀಟಿಂಗಲ್ಲಿ ಆ ಪ್ರಸ್ತಾವವನ್ನು ಕೂಡ ನಾನು ಇವತ್ತು ಮಾಡಿದ್ದೇನೆ. ಬಹುಶಃ ಬಜೆಟಲ್ಲಿ ಘೋಷಣೆ ಆದರೆ ನಮ್ಮ ಬಹು ಸಮಸ್ಯೆ ಏನಿದೆ ಬರೀ ಚಂದದ ಪ್ಲಾನ್ ಅನ್ನು ಮಾಡಿ 10 ಲಕ್ಷದ 2 ಮನೆ 5 ಲ್ಯಾಕ್ಸ್ ಜಮಾ ತಗಬೇಕು. 5 ಲ್ಯಾಕ್ಸ್ ಯಾರು ಆಗ್ತಾರೆ 5 ಲಕ್ಷ ಅವ್ರಿಗೆ 5 ಲಕ್ಷ ಸರ್ಕಾರ ಕೊಡ್ತದೆ. ಆ ಪ್ಲಾನ್ ಅಲ್ಲಿ ಇವತ್ತು ಮನೆ ಕಟ್ಟಿ ಆಗಿ ಅದೊಂದು ಎಲ್ಲರಿಗೂ ಕೂಡ ಒಂದು ಉತ್ತಮವಾದ ಒಂದು ವಾತಾವರಣ ನಿರ್ಮಾಣ ಆಗಲಿಕ್ಕೆ ಪ್ರಯೋಜನ ಆಗ್ತದೆ ಅಂತ ನಿಮ್ಮೆಲ್ಲರ ದುವಾ ನಾನು ಇವತ್ತು ಕೇಳಿಕೊಂಡು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಕೂಡ ನಾವೆಲ್ಲರೂ ಕೂಡ ಜೊತೆಯಾಗಿ ಹೋಗುವಂಥ ವಿಚಾರ ನಾವು ಇವತ್ತು ಹಮ್ಮಿಕೊಳ್ಳೋದು ಹೇಳಿಕೊಂತ ದೀರ್ಘವಾಗಿ ಮಾತಾಡದೆ ಮತ್ತೊಮ್ಮೆ ಅಮೀನ್ ಕೋಡಿ ಅವರನ್ನು ಸಮಿತಿ ಎಲ್ಲ ಸದಸ್ಯರನ್ನು ಈ ಊರಿನ ಹಿರಿಯ ಕಿರಿಯರನ್ನು ಇದಿಡೀ ನಿಮ್ಮ ಕೋಡಿ ಗೌರವದ ಒಂದು ಸಂಖ್ಯೆದ ಒಂದು ಕಟ್ಟಡ ಇದು ಮುಂದೆ ಬರುವಂತ ಅವಕಾಶ ಆಗಲಿ ಅಂತ ಹೇಳಿಕೊಂತ ಇವತ್ತು ಬಹುಶಃ ರಜಾಕಾರನವರ ಅಂಗಡಿ ಕೂಡ ಇವತ್ತು ಅದರ ಜೊತೆ ಉದ್ಘಾಟನೆ ಆಗಿದೆ. ಸೂಪರ್ ಮಾರ್ಕೆಟ್ ಇವತ್ತು ಇಲ್ಲಿ ಕೋಡಿ ಫಸ್ಟ್ ಸೂಪರ್ ಮಾರ್ಕೆಟ್ ಸೂಪರ್ ಮಾರ್ಕೆಟ್ ಇವತ್ತು ಒಂದು ಮಿನಿ ಸೂಪರ್ ಮಾರ್ಕೆಟ್ ಆರಂಭವಾಗಿದ್ದು ನಮ್ಗೆಲ್ಲರಿಗೂ ಸಂತೋಷ. ವ್ಯಾಪಾರ ಇನ್ನಷ್ಟು ಜಾಸ್ತಿ ಆಗಲಿ, ಇವರ ವ್ಯಾಪಾರ ಜಾಸ್ತಿ ವ್ಯಾಪಾರಕ್ಕೆ ಮುಂದಾಗಿ ದೊಡ್ಡ ಮಟ್ಟದ ಬಿಸ್ನೆಸ್ ಮ್ಯಾನ್ ಆಗಿ ಇವರನ್ನು ಬೇರೆ ಯುವಕರು ನೋಡಿಕೊಂಡು ಅವರು ಕೂಡ ಬೇರೆ ಬೇರೆ ರೀತಿಯ ವ್ಯಾಪಾರ ಪ್ರಾರಂಭ ಮಾಡುವಂತ. ಯಾಕಂತ ಹೇಳಿ ನಾನಿಲ್ಲಿ ನೋಡಿದ್ದೇನೆ ನಮ್ಮ ಯುವಕರು ಕೆಲಸ ಮಾಡಿದ ನಂಬರ್ 1 ಹುಷಾರಿದ್ದಾರೆ. ಆ ವ್ಯಾಪಾರ ಹೇಗೆ ಮಾಡ್ಬೇಕಂತೇಳಿ ಒಂದು ಗ್ರಿಪ್ ಸಿಕ್ಕಲಿಲ್ಲ. ಏನಾದ್ರು ಒಂದು ವ್ಯಾಪಾರ ಮಾಡುವಂತ ಗ್ರಿಪ್ ಕೊಟ್ಟರೆ ಆ ಧೈರ್ಯದಿಂದ ಎಲ್ಲ ವ್ಯಾಪಾರದಲ್ಲೂ ಕೂಡ ಇವತ್ತು ಬಂದು ನಿಲ್ಲುವಂತ ಅವಕಾಶ ಖಂಡಿತವಾಗಿ ಇವತ್ತು ಆಗ್ತದೆ. ಆ ಒಂದು ಚಾಕಚಕ್ಯತೆ ಎಲ್ಲ ಯುವಕರಿಗೆ ಬರಲಿ ಅಂತ ಹೇಳಿಕೊಂತ ನನ್ನ ಮಾತು ಮುಗಿಸ್ತೇನೆ. ಅಸ್ಲಾಂ ವಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು.